വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട ബുർജിയാണ്. അധികം എരിവില്ലാത്ത കുട്ടികൾക്ക് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മുട്ട ബുർജിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, പൊടിയായിട്ട് അരിഞ്ഞതാണ്. അത് 2 എടുത്തു. മുളക് 2-3 എടുത്ത് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അല്പം മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടിയത് സൺഫ്ലവർ ഓയിൽ വേണം. അത് നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് 1/2 സ്പൂൺ വെച്ച് വേണം. ആവശ്യത്തിന് ഉപ്പും. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അല്പം മതി. നമുക്ക് കടുകിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് സവോളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മുട്ടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട് അല്പം. പിന്നെ കുറച്ചുകൂടി ഉപ്പ് വേണം. ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട. നമുക്ക് ഇതിലേക്ക് ഒരല്പം വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കൂടി ചേർക്കാം. അരിഞ്ഞു വേണമെങ്കിലും ചേർക്കാം. ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. തുറന്നു നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു അല്പം കാശ്മീരി പൗഡർ ചേർക്കുന്നുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ അല്പം. ഇത് വേണമെങ്കിൽ മതി, ഞാനൊരു പൊടിക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്ക. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഈ പരുവാകുമ്പം നമുക്ക് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. നമുക്ക് ഇതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോഴൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ചപ്പാത്തിയുടെ ബ്രെഡിൻ്റെ കൂടെയൊക്കെയാണ് അടിപൊളി കഴിക്കാൻ. വേഗം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്, ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വെക്കാം. ഉപ്പൊക്കെ നോക്കാം, വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ട് ഒന്ന് ചിക്കി ഒന്ന് എടുക്കണം, അതിൻ്റെ വെള്ളമയൊക്കെ ഒന്ന് മാറി. മുട്ട നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അല്പം മല്ലി ഇലയും കൂടി ഇട്ടു. മല്ലിയിലയും ഇട്ടപ്പോൾ നല്ലൊരു മണമൊക്കെ വരും. ഇപ്പം ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ, വൈകുന്നേരമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ബ്രെഡിൻ്റെ കൂടെ ഒക്കെ വേണമെങ്കിൽ ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. വലിയ താമസമൊന്നുമില്ല ഉണ്ടാക്കാൻ. ഇവിടെ മുട്ട നന്നായിട്ട് ചിക്കി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി തീ നമുക്ക് ഓഫ് ചെയ്യും. നമ്മുടെ മുട്ട ബുർജി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ട ബുർജി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ കാണണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അതോടൊപ്പം ലൈക്കും ഷെയറും ചെയ്യുക. താങ്ക് യു.